നായക്കൂട്ടത്തിന്റെ ബലൂൺ കളിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. IFS ഉദ്യോഗസ്ഥനായ സുശാന്ത നന്ദയാണ് വീഡിയോ ട്വിറ്ററിൽ പങ്കുവച്ചത്. ബലൂൺ പരസ്പരം തട്ടിക്കളിക്കുന്ന നായകളാണ് വീഡിയോയിൽ ഉള്ളത്. ഓരോ തവണയും താഴേക്ക് ബലൂൺ വരുമ്പോൾ വെള്ളത്തിൽ വീഴാതെ മുകളിലേക്ക് ഉയർത്തി തട്ടുകയാണ് നായകൾ. എല്ലാ സന്തോഷവും അടങ്ങുന്നത് എന്ന ക്യാപ്ഷനോടെയാണ് സുശാന്ത നന്ദ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നായ്ക്കൂട്ടം ആവേശത്തോടെ കളിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ വ്യക്തമാവുന്നത്. എന്തായാലും ഈ 20 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. ഇതിനോടകം 18,000-ൽ പരം ആളുകളാണ് വീഡിയോ കണ്ടിരിക്കുന്നത്.